സംസാരിക്കുന്ന കുറച്ച് കൊഞ്ഞുണ്ട്, അതാണ് കുഴപ്പം. എന്നെ ചെറുപ്പത്തിൽ കൊഞ്ഞാനാണ് വിളിച്ചിരുന്നത്. അതാണ് കോട്ടയം ഈരക്കടവിലെ മനോഹരമായ വീട്, പുത്തൻപറമ്പ് തറവാട്. രാജൻ കൊച്ചപ്പന്റെയും ലീലക്കുഞ്ഞമ്മയുടെയും വിവാഹ സുദിനം. പുത്തൻപറമ്പിൽ കുടുംബത്തിലേക്കുള്ള എന്റെ ആദ്യ സന്ദർശനം അന്നായിരുന്നു. എന്റെ പിതാവിനോടൊപ്പം. എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ. റോയൽ എൻഫീൽഡ് വണ്ടിയിൽ പെരിയ മീശയും തടിമെടുത്തുമായി നെഞ്ചൂക്കളെ ഗണഗംഭീരമാർന്ന തടിയെടുപ്പോടെ കടപടാ ഒച്ച വെച്ച് ഓടി നടന്ന രാജൻ കൊച്ചപ്പന്റെ ഈ കാണും വയറൊന്നും അന്നില്ലായിരുന്നു. യൗവനത്തിന്റെ വസന്തകാലത്തെ വയനാട് ജീവിതത്തെക്കുറിച്ച് ഇന്നും വാചാലനാകുന്ന രാജൻ കൊച്ചപ്പനും വാക്കുകൾക്ക് പോലും നൊമ്പരം തോന്നുമോ എന്ന് ആശങ്കയോടെ കാഴ്ചയെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന ലീലക്കൊച്ചമ്മക്കും സ്നേഹാദരന്റെ മംഗളാശംസ. ഞങ്ങളുടെ വിവാഹ സുദിനം കണ്ണൂരിലേക്കുള്ള വധൂവരന്മാരുടെ മടക്കയാത്ര. അന്നത്തെ അന്തിയുറക്കം ഗുരുവായൂർ. അതായിരുന്നു മുൻ നിശ്ചയം. തൃശ്ശൂരെത്തിയപ്പോൾ ആരോ ഓർമ്മിപ്പിച്ചു, രാധക്കുഞ്ഞമ്മ കല്യാണത്തിന് വന്നില്ലല്ലോ. കടിഞ്ഞൂർ പ്രസവം കഴിഞ്ഞ് 28-ാം ദിവസം. അന്നേക്ക് 28 ദിവസമായിട്ടുള്ളൂ. മഞ്ജുവിനെ ഞാൻ ആദ്യം കാണുന്ന അന്നാണ്. 28 ദിവസം പ്രായമുള്ള പിഞ്ചോമന. ഇന്ന് ശ്രീജിത്ത് എത്രയോ വളർന്നിരിക്കുന്നു. അവനോടൊപ്പം എല്ലാവരും. ഒരു വിലാപത്തിന് നേർത്ത ഈണം പോലെ കടമെടുത്ത വാക്കുകൾ കൊണ്ട് മാത്രം വാചാലമാകുന്ന രാധക്കുഞ്ഞായ്മക്ക് ശിഷ്ട ജീവിതത്തിൽ എല്ലാ ഭാവങ്ങളും വഹിക്കട്ടെ. പ്രണാമം. നിങ്ങൾക്ക് മനസ്സിലായില്ലെന്നുണ്ടോ? ഒന്ന് വായിക്കണം. ഈ പുനഃസമാഗമത്തിന്, ഈ സ്വർഗീയ സംസ്കൃതിക്ക് കളമൊരുക്കിയ സാരഥികൾക്കും സഹർഷം ഈ സാന്നിധ്യം കൊണ്ട് മനോഹരമാക്കിയ എല്ലാ സുമനസ്സുകൾക്കും മംഗളം ഭവിക്കട്ടെ. ഈ മേളത്തിൽ അത് എനിക്ക് പാടില്ല, കഴിയില്ല. വിധിയുടെ ക്രൂര വിനോദം പോലെ ഈ സത്സംഗമത്തിൽ സചേതനമാകുമായിരുന്ന എത്രയോ സ്നേഹാവതാരങ്ങൾ ഇന്ന് ഓർമ്മയിൽ മാത്രം. അവർക്കെല്ലാം കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലി. ശക്കരയച്ഛനും ശക്കരയമ്മയും നട്ടു നനച്ച് വളർത്തിയ ഈ കുടുംബവൃക്ഷ തണൽ നിർവൃതിരാൻ, നൊമ്പരം കൊള്ളുന്ന മനസ്സുകൾക്ക് സാന്ത്വനമേകാൻ നമുക്ക് ഒന്നിക്കാം ചിരകാലം. മനസ്സാ വാചാ കർമ്മണ. ഓർക്കുക, ഭിന്നിച്ചു നിൽക്കുമ്പോൾ നാം ഓരോരാളും വെറും ജലഗണങ്ങൾ മാത്രം. ഒന്നിക്കുമ്പോൾ മഹാസാഗരവും. അതിന്റെ ശക്തിയോ അപാരം, അനന്തം, അവർണ്ണനീയം. ഇനി എന്നെ അർപ്പിച്ച ജോലി ചെയ്യാൻ പോവാണ്. സുന്ദര സ്വപ്നങ്ങളെ നിറനെഞ്ചിൽ താൽപ്പൊളിച്ച പുണ്യജന്മങ്ങളെ മംഗളാശംസകൾ. ശ്യാമമേഘച്ചാർത്തൻ കനപൂറും മിഴിയുമായി കരളിൽ പുലിയോടും താരാട്ടിനീണം പോലെ സുന്ദര സ്വപ്നങ്ങളെ നിറനെഞ്ചിൽ താലോലിച്ച ജന്മങ്ങളെ മംഗളാശംസകൾ. ദൂരമെത്രയോ താണ്ടി ദുരിതപാരം പേറി മേനിയിലൊഴുക്കിയ നീർമണിരേണുക്കളെ പവിഴമുത്താക്കിയ വാത്സല്യ പ്രകാശമേ താരകാവൃന്ദങ്ങളെ സഹർഷപ്രണാമങ്ങൾ. ദൂരമെത്രയോ താണ്ടി ദുരിതപാണ്ഡം പേറി മേനിയിലൊഴുക്കിയ നീർമണിരേണുക്കളെ പവിഴമുത്താക്കിയ വാത്സല്യ പ്രകാശമേ താരകാവൃന്ദങ്ങളെ സഹസ്രപ്രണാമങ്ങൾ. പൂർവസൂരികൾ നിങ്ങൾ കൊളുത്തിയ നേരിൻ വെട്ടം ഒഴുക്കിനെതിരെ നീന്താൻ ഞങ്ങൾ കുളിരായല്ലോ. പൂർവസൂരികൾ നിങ്ങൾ കൊളുത്തിയ നേരിൻ വെട്ടം ഒഴുക്കിനെതിരെ നീന്താൻ ഞങ്ങൾ കുളിരായല്ലോ. സ്വച്ഛമീ പുരുഷായുസ്സിൽ സാഗരം താണ്ടുന്നേരം വരദാനമേഘട്ടീശൻ സ്വാസ്ഥ്യവും ആനന്ദവും.
സ്വച്ഛമീ പുരുഷായുസ്യൻ സാഗരം താണ്ടുന്നേരം മറുകാലമേ കിട്ടീശൻ വാസ്തവുമാനന്ദവും സുന്ദര സ്വപ്നങ്ങളെ നെഞ്ചിൽ താരോലിച്ച സൂര്യതാരങ്ങളെ മംഗളം പ്രാണന്റെ മനോരഥം മന്ത്രിക്കും പ്രപഞ്ചത്തിൻ മായിക സ്വപ്നങ്ങൾ തൻ മാറ്റുനോക്കുവാനെന്നും കാതോത്ത് ദൂരെ ദൂരെ മാനത്ത് കണ്ണും നട്ട് ചരിത്രം വഴികാട്ടി തന്നോരല്ലോ നിങ്ങൾ. പ്രാണന്റെ മനോരഥം മന്ത്രിക്കും പ്രപഞ്ചത്തിൽ മായിക സ്വപ്നങ്ങൾ തൻ മാറ്റുനോക്കുവാനെന്നും കാതോർത്ത് ദൂരെ ദൂരെ മാനത്ത് കണ്ണും നട്ട് ചരിത്രം വഴികാട്ടി തന്നോരല്ലോ നിങ്ങൾ. സുഗന്ധ സുമങ്ങളെ നേരുന്നു നമോവാദം. നവചൈതന്യത്തിൻ നൈവിളക്കുമായി പുതുസൂനങ്ങൾ വാരി എന്നെന്നു ഭക്ഷിച്ചിടാം. ശൈശവകാലം തൊട്ടേ നമ്മളീ ഹൃദന്തത്തിൽ ആലോലിച്ചുണർത്തിയ സുസ്വപ്നങ്ങളൊക്കെയും സാർത്ഥകമാകുന്നിടം മലരായി വിരിയുന്നിടം. ധന്യധന്യമായി ജീവിത സായംകാലം ഉൾമയിൽ കാലോളിച്ചൊരുജ്വല സങ്കല്പങ്ങൾ. പുഞ്ചിരി മാത്രം പോരും ഈ പിഞ്ചുപൈതങ്ങൾക്ക് നവചൈതന്യം നൽകി വാനിലേക്കുയർത്തുവാൻ. ഒരു പുഞ്ചിരി മാത്രം പോരും ഈ പിഞ്ചുപൈതങ്ങൾക്ക് നവചൈതന്യം നൽകി വാനിലേക്കുയർത്തുവാൻ. സുന്ദര സ്വപ്നങ്ങളെ നിറനെഞ്ചിൽ താലോലിച്ച സാർത്ഥക ജന്മങ്ങളെ നേരുന്നു നമോ.